ഗുഡ് മോദിക്കർ മോർണിംഗ് ഡിയർ ഫ്രണ്ട്സ്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന പ്രോഡക്റ്റ് ഗിലോയ് അഥവാ ചിറ്റമൃത്. ആയുസ്സും ആരോഗ്യവും യഥേഷ്ടം വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന ഒരു അത്ഭുത സസ്യമാണ് ഗിലോയ്. രോഗം വന്നാൽ ചികിത്സിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു ദൗത്യം തന്നെയാണ്. കാരണം ചികിത്സിക്കാത്ത ആരുമില്ല. അവിടെ സമ്പന്നനെന്നോ ദരിദ്രനെന്നോ ഒന്നുമില്ല. ദരിദ്രൻ രോഗം വന്നാലും അവൻ്റെ കയ്യിൽ പണമില്ലെങ്കിലും ചികിത്സ നിശ്ചയമായിട്ട് നടക്കും. എങ്ങനെ? കഴിഞ്ഞ ചില നാളുകളായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാറുണ്ട്. ദരിദ്രരായ മാതാപിതാക്കൾക്ക് ജനിക്കുന്ന കുട്ടികൾ അവരുടെ കരൾമാറ്റ ശസ്ത്രക്രിയയോ അതുപോലെ വലിയ ട്രീറ്റ്മെൻറ്റുകൾ വരുമ്പോൾ അനേക ലക്ഷങ്ങൾ, കോടികൾ തന്നെ, ഈ അടുത്ത് തന്നെ ഏതാണ്ട് 4-5 കോടി രൂപ ചികിത്സയ്ക്ക് വേണ്ടിയ ഒരു അഭ്യർത്ഥന നമ്മൾ കണ്ടു. സുമനസ്സുകൾക്ക് വേണ്ടി നമ്മുടെ സോഷ്യൽ മീഡിയ വഴി വരുന്ന അങ്ങനെയുള്ള അഭ്യർത്ഥനകൾ തീർച്ചയായിട്ടും നമ്മൾ മലയാളികൾ അത് ചുമലിലേന്തും അതിനാവശ്യമായിരിക്കുന്ന പണം സ്വരുക്കൂട്ടി കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ചികിത്സ സമ്പന്നനെന്നോ ദരിദ്രനെന്നോ ഒന്നും അവിടെ ഒരു വേർതിരിവില്ല. എന്നാൽ രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ രോഗം വരാതിരിക്കുന്നത് അല്ലെ വരാതിരിക്കാൻ സൂക്ഷിക്കുന്നതല്ലേ കുറെ കൂടെ നല്ലത്. അതിനുള്ള മാർഗമാണ് ഗിലോയ്. നമ്മുടെ ശരീരത്തെ രോഗം വരാതെ കാത്തു സൂക്ഷിക്കുവാൻ ആവശ്യമായ ഇമ്മ്യൂൺ സിസ്റ്റം ഡെവലപ്പ് ചെയ്തെടുക്കുവാനായിട്ട് ഗിലോയ്ക്ക് കഴിയുന്നുണ്ട്. കൊറോണ വൈറസിൻ്റെ അവിചാരിതമായ കടന്നുവരവ് മൂലം ഇന്ന് ജനങ്ങളൊക്കെ അവരുടെ പ്രതിരോധ ശക്തി എങ്ങനെ വർദ്ധിപ്പിക്കാം എന്ന ചിന്തയിലാണ്. ധാരാളം ആളുകൾ പഴയ ആയുർവേദ സിസ്റ്റത്തിലേക്ക് മടങ്ങിക്കഴിഞ്ഞു. കഷായങ്ങളും പച്ചമരുന്നുകളും ഒക്കെ കഴിച്ച് അവരുടെ പ്രതിരോധ ശക്തി കൂട്ടുന്ന വെമ്പലിലാണിന്ന്. അത് നമ്മുടെ ഭാരതത്തിൽ മാത്രമല്ല, ലോകമെമ്പാടും ആയുർവേദത്തിന് നല്ല ഒരു ഡിമാൻഡ് ഉള്ള ഒരു സമയമാണ് ഇപ്പോൾ. മോദിക്കെയർ കമ്പനിയുടെ ഫുഡ് സപ്ലിമെൻറ്റ്സ് എല്ലാം സൈവേദിക്കാണ്. സൈവേദിക് എന്ന് പറഞ്ഞാൽ സയൻസിൻ്റെ നോളജും ആയുർവേദത്തിൻ്റെ സാധ്യതകളും കൂടെ ക്ലബ് ചെയ്തതാണ്. പണ്ട് കാലം തൊട്ട് തന്നെ ഇന്ത്യയിലെ ആളുകൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതാണ് ചിറ്റമൃത് അഥവാ ഗിലോയ്. ചിറ്റമൃത് അഥവാ ഗിലോയ് നൽകുന്ന ഗുണങ്ങൾ. ചിറ്റമൃതിൻ്റെ ശാസ്ത്രീയ നാമം ടിനോസ്പെറ കോഡിഫോളിയ എന്നും അതിൻ്റെ സംസ്കൃത നാമം അമൃത എന്നും അറിയപ്പെടുന്നു. ഔഷധ ഗുണങ്ങളാൽ സമ്പന്നമാണ് ഈ സസ്യം. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക മാത്രമല്ല, വിഷാംശങ്ങളിൽ നിന്ന് നമ്മുടെ ശരീരത്തിന് മുക്തി നൽകുന്ന ആൻറ്റി ടോക്സിക്, ആൻറ്റി പൈററ്റിക്, അതായത് പനിക്ക് എതിരെ പ്രവർത്തിക്കുന്ന ഒരു ഘടകമാണിത്. ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളാലും നിറയപ്പെട്ടതാണ് ചിറ്റമൃത് അഥവാ ഗിലോയ്. ചിരഞ്ജീവികളുടെ സസ്യമെന്നും ചിറ്റമൃതിനെ വിളിക്കാറുണ്ട്. ഇനി ഗിലോയ് വൈറൽ അണുബാധയെ എങ്ങനെ തടയുന്നു എന്ന് നമുക്ക് പരിശോധിക്കാം. വൈറൽ അണുബാധയെ തടയുന്നത് കൊണ്ട് കൊറോണ
വൈറസിനെ ശക്തമായി നേരിടുന്നതിൽ മുന്നണി പോരാളിയാണ് ഗിലോയ് അഥവാ ചിറ്റമൃത്. അതുപോലെ ഇത് സ്ഥിരമായി കഴിക്കാവുന്ന ഒരു പ്രൊഡക്റ്റാണ്. സ്ഥിരമായി കഴിച്ചാൽ ചുമ, ജലദോഷം, സന്ധിവേദന, അസിഡിറ്റി, ചർമ്മരോഗങ്ങൾ തുടങ്ങിയ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരമാണ്. രോഗപ്രതിരോധ ശേഷി ശക്തമായതുകൊണ്ട് ഇത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ശക്തിപ്പെടുത്തുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് ആൻറ്റി വൈറലാണ്, ആൻറ്റി ഫംഗലാണ്, ആൻറ്റി ബാക്ടീരിയയാണ്. ഒരു മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് രോഗങ്ങൾ കടന്നു വരുന്ന 3 വഴികളെയും തടയുവാൻ കഴിയുന്ന കെൽപ്പുള്ള ഒരു പ്രോഡക്റ്റാണ് ഗിലോയ് അഥവാ ചിറ്റമൃത്. നമ്മുടെ ശ്വസന വ്യവസ്ഥ അഥവാ റെസ്പിറേറ്ററി സിസ്റ്റം അതിനെ സഹായിക്കുവാനായിട്ട് ഗിലോയ്ക്ക് കഴിയുന്നുണ്ട്. അതായത് നമ്മുടെ തൊണ്ടയിലും ശ്വാസകോശങ്ങളിലും ഉണ്ടാകുന്ന കഫത്തെ നീക്കം ചെയ്തുകൊണ്ട് ശ്വസന വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ജോയിൻറ്റ് പെയിൻസ്, അതായത് കൈവിരലുകളിൽ, കൈമുട്ടുകളിൽ, കാൽവിരലുകളിൽ, കാൽമുട്ടുകളിൽ, നമ്മുടെ നട്ടലിലെ കശേരുക്കളിൽ ഒക്കെ വരുന്നതായ അസ്വസ്ഥതകളെ ഒക്കെ മാറ്റി എടുക്കുവാൻ ഗിലോയ്ക്ക് പ്രത്യേക കഴിവുണ്ട്. അതുപോലെ തന്നെ വിട്ടുമാറാത്ത പനി, ചില ആളുകൾക്ക് അങ്ങനെയുണ്ട്. കൂടെ കൂടെ പനി വരിക, ജലദോഷം വരിക, അവർ എപ്പോഴും ഒരു വല്ലാത്ത അവസ്ഥയിൽ കൂടിയായിരിക്കും മുന്നോട്ട് പോകുന്നത്. അവർ പറയും ഇത് അലർജിയാണ് എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? അങ്ങനെയുള്ള ആളുകൾക്ക്, അതായത് ക്രോണിക് ഫീവറും കോൾഡും ഒക്കെ ആണെങ്കിലും അതിനെ മാറ്റുവാനായിട്ട് ഗിലോയ്ക്ക് കഴിയും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പല രോഗങ്ങളെയും മാറ്റുവാനായിട്ട് ഗിലോയ്ക്ക് കഴിയും. കാരണം പലതും ഫംഗസ് നിമിത്തമായിരിക്കും സ്കിന്നിലെ അസ്വസ്ഥതകൾ വരുന്നത്. അതുപോലെ മഞ്ഞപ്പിത്തത്തെ മാറ്റിയെടുക്കുവാനായിട്ട് ഗിലോയ്ക്കും ഒരു പങ്കുണ്ട്. അതായത് അതിന് സംസ്കൃതത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കമല എന്ന് പറയാറുണ്ട്. അപ്പോൾ അതിനും ഗിലോയ് നല്ലതാണ്. രക്തത്തെ ശുദ്ധീകരിക്കുവാനും രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന ടോക്സിനുകളെ പുറന്തള്ളുവാനും ഗിലോയ്ക്ക് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ജനറൽ ഇൻഫെക്ഷനുകളെ എല്ലാം ചെറുക്കുവാനായിട്ട് ഗിലോയ്ക്ക് കഴിയുന്നുണ്ട്. പിന്നെ വാതരക്ത ദൂഷ്യങ്ങൾ അവയെ നീക്കുവാനും ഗിലോയ്ക്ക് കഴിവുണ്ട്. അതുപോലെ തന്നെ കുഷ്ഠം, പാണ്ടുകൾ, അനീമിയ നിമിത്തമായിട്ട് ഉണ്ടാകുന്ന മുഖത്തൊക്കെ ഉണ്ടാകുന്ന പാടുകൾ, മുഖത്തും മറ്റ് ഭാഗങ്ങളിലൊക്കെ ഉണ്ടാകുന്ന പാണ്ട് ഇവയൊക്കെ മാറ്റിയെടുക്കുവാനായിട്ട് ഗിലോയ്ക്ക് കഴിയുന്നുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന്. ഒരു ദിവസം 2 ടാബ്ലറ്റാണ് നാം കഴിക്കേണ്ടത്. അതായത് ഭക്ഷണത്തിന് ശേഷം രാവിലെയും വൈകിട്ടും ഓരോ ടാബ്ലറ്റ് വീതം നമ്മൾ കഴിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിരവധി പ്രയോജനമാണ് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്നത്. അതുകൊണ്ട് ഈ ഗിലോയ് നമുക്ക് ഏത് സമയത്തും കഴിക്കാവുന്നതാണ്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാവുന്നതാണ്. ശരീരത്തെ പ്രതിരോധിക്കുവാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഒരു പ്രോഡക്റ്റാണ്. അതുകൊണ്ട് ഇത് എത്ര നാൾ കഴിക്കണം എന്നൊന്നും ആരും ചോദിക്കേണ്ടതില്ല. എത്ര നാൾ കഴിക്കാമോ അത്രയും നാൾ കഴിക്കുക. അപ്പോൾ എല്ലാവരും ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.